ഹായ് ഗൈസ്, എല്ലാവർക്കും ടീം ടെക്കിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ഫ്ലിപ്പ് കീബോർഡ് അല്ലെങ്കിൽ പോക്കറ്റ് കീബോർഡിൻ്റെ അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ചെയ്യാം. ഇതാണ് നമ്മുടെ ബോക്സിൻ്റെ അകത്തുള്ളത്. ഇതാണ് നമ്മുടെ ഫ്ലിപ്പ് കീബോർഡ്. നമുക്ക് തുറക്കാനും അടയ്ക്കാനും പറ്റും എന്നാണ് ഇതിൻ്റെ മെയിൻ ഫീച്ചർ. അതുകൊണ്ട് തന്നെ ഇത് പോർട്ടബിൾ ആണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചാർജറും പിന്നെ ഒരു വയർലെസ് USB കേബിളും ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്തു. ഇതിൻ്റെ അകത്ത് ഒരു USB പോർട്ടും പിന്നെ ഒരു ഓൺ ഓഫ് ബട്ടണും ഉണ്ട്. പിന്നെ ഒരു ബ്ലൂടൂത്തിൻ്റെ ബട്ടണും ഉണ്ട്. പിന്നെ ഇതിലൊരു ടച്ച് പാഡ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ക്യാപ്സ് ലോക്കിൻ്റെ, ബാറ്ററീൻ്റെ, ബ്ലൂടൂത്തിൻ്റെ, അങ്ങനെ കുറേ ഇൻഡിക്കേറ്റേഴ്സ്. ഇത് നമ്മൾ അടയ്ക്കുന്നതും തുറക്കുന്നതും കീപ്പ് ചെയ്യാനായിട്ട് ഇവർ മാഗ്നറ്റ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാർജർ ജസ്റ്റ് ഒന്ന് അതിൻ്റെ അകത്ത് കുത്തി നോക്കാം. നമുക്കിത് വെച്ചിട്ട് ചാർജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ USB കേബിൾ, വയർലെസ് ആയിട്ടുള്ളത്. നമുക്ക് കമ്പ്യൂട്ടറിൽ കുത്താം, പിന്നെ OTG കേബിൾ വഴി ഫോണിലും കുത്താം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്ലിപ്പ് കീബോർഡിൻ്റെ അൺബോക്സിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ പറ്റുന്നവർക്കൊക്കെ ഷെയർ ചെയ്യുക. ഈ പ്രോഡക്റ്റ് വാങ്ങാനുള്ള ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.